അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും കേട്ടോ കിച്ചണില്. അപ്പം ഉമ്മച്ചിയും ഹൈഫക്കുട്ടിക്കും എന്തോ അവിടെ പണിയുണ്ട്. നമുക്ക് അതെന്താന്ന് ഭയങ്കര പണിയിലാണ്. എന്താ നമുക്ക് പോയോക്കാട്ടോ. അപ്പൊ അതെ ഹൈഫക്കുട്ടി ഇതേ ഉമ്മച്ചി ഇവിടെ ഉണ്ട്. നമുക്ക് എടുത്ത് പോയോക്കാം. കുട്ടി കണ്ടോ അമ്മച്ചിക്കും ഹൈഫക്കുട്ടിക്കും ഇതേ ഇതാണ് കേട്ടോ പണി. പഴംപൊരി ഉണ്ടാക്കല്. ഹൈഫക്കുട്ടി ഹായ് ഫ്രണ്ട്സ് സോറി. ഹായ് ഫ്രണ്ട്സ്. കുറച്ച് ബേക്കിംഗ് സോഡ ഇടാം. മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നല്ലൊരു കൊയമ്പ് പരുപ്പത്തിലാക്കണേ. കുറച്ച് ആട്ടപ്പൊടി ആട്ടോ അതിലിട്ടത്. ഇന്നിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഒരു 5:30 5:45 ആയിക്കണം കേട്ടോ സമയം. അപ്പോൾ നമ്മൾ റിച്ചു മോന് പന്തൊക്കെ കളിക്കാൻ പോയതിന് ഇപ്പോൾ മഴയൊക്കെ വരുന്നുണ്ടാണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ 4 മണി ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ എന്നാൽ കുറച്ച് ചോറ് കഴിച്ചോ എന്ന് പറഞ്ഞപ്പോൾ ചോറും എനിക്ക് വേണ്ട, എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കി തരും അമ്മച്ചി ഞാൻ ചോദിച്ചു. അപ്പോൾ ഇതാ അവിടെ കുറച്ച് ഒരു 2-3 നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു ചെറുത്. അപ്പോൾ ഞാനത് അങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇതാ ഒരു മാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ അവനക്ക് പിന്നെ വയറ് നിറച്ച് കഴിക്കാമല്ലോ അങ്ങനെ സ്നാക്സ് ഉണ്ടാക്കിയാലെന്ന് വിചാരിച്ചിട്ട് ഇതുണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ കാറ്റും മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ട്, നല്ലോണം പെയ്തിട്ടൊന്നുമില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ മഴ ചാറുന്നുണ്ട് പുറത്ത്. അപ്പോൾ ഇതാ ഞാൻ സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഗോതമ്പ് പൊടി ആകുമ്പോൾ പെട്ടെന്ന് എണ്ണയിൽ നിന്ന് എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇതാ അത് കുറച്ച് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ ഞാൻ ഫസ്റ്റ് ഇട്ടത്. പിന്നെ അൽഹംദുലില്ലാ എനിക്ക് നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനലിന് അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതേപോലെ സബ്സ്ക്രൈബും കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇത്ര വ്യൂ ഒന്നും ഇല്ലേനല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പം ഇപ്പം ഒരു കോൺഫിഡൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ആ ഒരു പിന്നെ മനസ്സ് ഉണ്ടാക്കി തന്നത് നിങ്ങളാണ് കേട്ടോ. പിന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കി വെച്ചു, ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേന് ബാങ്ക് കൊടുത്തിട്ടോ. ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊക്കെ. ഇനിയിപ്പോൾ നിസ്കാരം ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കുട്ടികളൊക്കെ ഖുർആൻ ഓതി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അസർ ബാങ്ക് കൊടുത്തിട്ട് കുടിക്കേണ്ട ചായയാണ്. പിന്നെ എന്താ പറയുക, ഒന്ന് എല്ലാവരും കിടന്നുറങ്ങിട്ടോ ഉച്ചക്ക്. അപ്പോൾ കുറേ സമയം ആയിക്കണം എണീറ്റപ്പം. അപ്പോൾ പിന്നെ അങ്ങനെ ചാടിക്കാനുള്ള മൂടൊന്നും അപ്പല്ലേ ഇനി. പിന്നെ മഴയൊക്കെ പെയ്തപ്പം റിച്ചുവിന് പിന്നെ സ്നാക്സ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ റിച്ചു മോനെ അങ്ങനെ കടന്നുറങ്ങാനൊന്നും കിട്ടൂല കേട്ടോ. ഓനൊരു 3 മണി 3:15 സമയമായ ഓൻ പന്തളിക്കാനായിട്ട് പോവും. അപ്പോൾ ഓൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൻ്റെ കൂട്ടുകാർ ഇവിടെ വന്നിട്ട് വിളിച്ചുകൊണ്ട് പോവും. അങ്ങനെ പിന്നെ ഖുർആൻ ഓതലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ രാത്രി ചോറിന് കൂട്ടാൻ ഉണ്ടാക്കണം കേട്ടോ. കൂട്ടാൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചക്കക്കുരൊക്കെ ഇട്ടിട്ടുള്ള കറിയല്ല ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കുട്ടികൾക്ക് അങ്ങനെ വല്ലാതെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമായിക്കണം എന്തായാലും. അപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടായിന് ഇവിടെ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മത്തൻ്റെ ഇല ഇങ്ങനെ പിച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഒരു തോരനും ഉണ്ടാക്കാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പിന്നെ മത്തൻ്റെ ഇലൻ്റെ ആ ഞരമ്പൊക്കെ കളഞ്ഞിക്കണം കേട്ടോ. അങ്ങനെ പിച്ചെടുത്തിട്ട് ആ ഞരമ്പൊക്കെ കളഞ്ഞ് കഴുകി വെള്ളം ചോരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫൊക്കെ റെഡി ആയപ്പോൾ മത്തൻ്റെ ഇല ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കഴുകി വെച്ച മത്തൻ്റെ ഇല അതേപോലെ തന്നെ ഇതിക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതിന്മ കുറച്ചൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കാഞ്ഞത്. പിന്നെ ആ വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മത്തൻ്റെ ഇലക്ക് കുറച്ചൊക്കെ വേവുണ്ടല്ലോ. അപ്പോൾ ഞാനിതിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും അതേപോലെ പച്ചമുളക് അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചേർക്കുമ്പോഴേക്കാരം നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ. പിന്നെ ചിലർ ഉപ്പൊക്കെ ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും, പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട്. ഞാൻ അപ്പോൾ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുമ്പോഴുള്ളൂ കാണാനൊരു ഭംഗി ഉണ്ടാവുക.
എൻ്റെ അമ്മയൊക്കെ ഈ മത്തൻ്റെ ഇല തോരൻ വെക്കൽ, തോരനല്ല മത്തൻ്റെ ഇല ഉപ്പിട്ട് വെക്കുക എന്നാണ് പറയാം. അത് പിന്നെ കഞ്ഞിവെള്ളത്തിൽ ചീനപ്പറങ്ങി മുളകൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് പിന്നെ ഈ മത്തൻ്റെ ഇല അങ്ങനെ പിച്ചിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. പിന്നെ ഇവിടെ കുട്ടികൾക്കൊക്കെ ഈ തേങ്ങ ചിരവി ഇട്ടിട്ടില്ലെങ്കിൽ പറ്റൂല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരവി ഇട്ടതാണ്. പിന്നെ അതാ ഇപ്പോൾ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലെ കൂടെ അങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ നമ്മളെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പച്ചിനെ എന്താ കാണാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. ഇപ്പച്ചിക്ക് ഇവിടെ പണിയില്ലാത്തതുകൊണ്ട് മണ്ണാർക്കാടാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ടുണ്ട് പോയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വരും. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് വരും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാനും ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ മത്തൻ്റെ ഇല തോരനും അതേപോലെ 2 കഷ്ണം ബീഫും പിന്നെ ഒരു കോമ്പിനേഷനും ഇല്ലട്ടതിക്ക് ഈ ചക്കക്കുരും അതേപോലെ ചെമ്മീനൊക്കെ ഇട്ടിട്ടുള്ള കറി. എന്നാലും എൻ്റെ വായിക്കൂടെ അതൊക്കെ ഇറങ്ങും. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ എടുത്തിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതേപോലെ കുട്ടികൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഹൈഫക്കുട്ടിക്ക് ഞാൻ കുറച്ച് നേരത്തെ കൊടുത്തീനി കേട്ടോ. അതാണ് ഓൾ ഫോണുമ്മൽ കളിച്ചിരിക്കുന്നത്. ഓൾക്ക് ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഓൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അതേപോലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി കടന്നുറങ്ങി അന്നത്തെ ദിവസം കഴിഞ്ഞിട്ടോ. ഇത് പിന്നെ ഇന്ന് രാവിലെയാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് കിച്ചണിൽ വന്നിട്ട് പതിവ് പോലെ തന്നെ ചായക്കുള്ള വെള്ളം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചായ തിളക്കട്ടെ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പാലപ്പാണ് കേട്ടോ. പാലപ്പത്തിൻ്റെ മാവൊക്കെ ഞാൻ രാത്രി റെഡിയാക്കിയിട്ടുണ്ടേനി. പിന്നെ രാത്രി ഇതൊക്കെ റെഡിയാക്കണതൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിനി. പക്ഷേ കറണ്ട് ഇല്ലേനി കേട്ടോ. മഴയൊക്കെ ആയപ്പോൾ കറണ്ടൊക്കെ പോയപ്പോൾ പിന്നെ ക്ലിയർ ഇല്ല വീഡിയോ എടുത്തിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാതെ നിന്നതാണ്. അപ്പോൾ പിന്നെ രാവിലത്തെ ഈ ഒരു അപ്പം ചുടുന്നതും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ മാവൊക്കെ നല്ലോണം നൊരഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലുള്ളതൊക്കെ ഇതിക്കൊന്നും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വക്കത്ത് കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്നും ഈ പാത്രം ഒന്ന് വൃത്തിയാക്കുകയാണ്. അതിങ്ങനെ കാണുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലേ. പാത്രത്തിൻ്റെ മേലെക്കൂടിയും അതേപോലെ അടുപ്പിൻ്റെ മേലെക്കൂടിയൊക്കെ ഇങ്ങനെ നൊരഞ്ഞ് പൊന്തിയിട്ട് ആകെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അധികമാക്കിയിട്ട് പിന്നെ അത് ആ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി ദോശയല്ല പാലപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലപ്പം ഇന്ന് ഞാനിങ്ങനെ യൂട്യൂബിൽ കാണലുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ പൂവ് പോലെ ചുട്ടെടുക്കുമല്ലോ ചില ആൾക്കാർ. അപ്പോൾ അങ്ങനെ ചുടാനൊരാഗ്രഹം. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. പക്ഷേ സക്സസ് ആയിട്ടൊന്നും ഇല്ല. എന്നാലും ചെറിയ രീതിയിലൊക്കെ ചെറിയൊരു പൂവ് പോലെയൊക്കെ ആയിട്ടുണ്ട്. അതിൽ കാണിച്ച പോലെ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കാണുമ്പോൾ കുട്ടികൾക്കൊരു ഇഷ്ടമല്ലേ. ഇന്നിപ്പോൾ കുട്ടികൾ ഇത് കണ്ടപ്പോൾ പറഞ്ഞിന് കേട്ടോ, പൂവ് പോലെയുള്ള അപ്പം എന്നൊക്കെ പറഞ്ഞിന്. അപ്പം എന്തായാലും പാലപ്പം നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഷേപ്പൊന്നും ആ വീഡിയോയിൽ കണ്ട പോലെ ഒന്നും ആയിട്ടില്ല കേട്ടോ. എന്നാലും എനിക്ക് കഴിയുന്ന പോലെയൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ അങ്ങനെ കാര്യമായിട്ടുള്ളൊരു കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. പാലപ്പത്തേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. പിന്നെ കറിയൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീടിൻ്റെ അടുത്ത് കല്യാണം ഉണ്ട് കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ട ഒരു ചേച്ചീൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ്. അപ്പോൾ എന്തായാലും കല്യാണത്തിന് പോകും വേണം. പിന്നെ വൈകുന്നേരത്തിന് മതി ഫുഡ്. അപ്പോൾ പിന്നെ രാവിലെ തന്നെ വെറുതെ ഉണ്ടാക്കി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ചോറൊന്നും ഇപ്പോൾ വെക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊരാഗ്രഹം കേട്ടോ, ഈ പാലപ്പച്ചട്ടിയിൽ ഇതേപോലത്തെ പൂവുള്ള അപ്പം ഉണ്ടാക്കണമെന്ന്. അപ്പം നല്ല രീതിയിലുള്ള എതളുകളുള്ള പൂവൊന്നും ആയിട്ടില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ പാലപ്പൊക്കെ ചുട്ട് കഴിഞ്ഞു. പിന്നെ അതാ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങയൊക്കെ ചിരവി പിന്നെ ഒന്ന് ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ ഒരു തുണിയിൽ വെച്ചിട്ട് നല്ലോണം പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോഴുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇനിയിപ്പം ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് പാലപ്പം തേങ്ങാപ്പാലും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.